ഒന്ന് മേക്കപ്പിലും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സുഖു പൊളിക്കും. സുഖുവിൻ്റെ ഉള്ളിലെ മഹാനടനെ ലോകം തിരിച്ചറിയണം. പക്ഷെ എൻ്റെ കഴിവും ഫിഗറും വെച്ചിട്ട് ഞാൻ മലയാളത്തിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ, തെന്നിന്ത്യ മുഴുവൻ പിടിച്ചാണ് ടൈൽ മന്നൻ രജനി. തമിഴിലും കൂടി ചെക്കരയിൽ നടക്കൂ. കണ പന്നികൾ കൂട്ടുകൂട്ടമാവറോ ആന സിംഗം സിംഗിലാത്ത സുഖു ഒരു തടവ സ്വർണ്ണ അത് നൂറ് തടവ സ്വർണ്ണമാണ് നശിപ്പിച്ചു. ശ്യാമളെ, ഞാനിടെ കഥാപാത്രത്തെ ആവാഹിക നീ കാണുന്നില്ലേ? അല്ല, ആ നീലച്ചക്ഷ ഇട്ടിട്ടില്ല. ഇതല്ലേപ്പാ ആ ഉണ്ടല്ലേ, ഇതെന്റെ ഭാഗ്യ ഷേട്ടാ. എന്തേ, ഞാൻ പല പ്രാവശ്യം പല ഷർട്ട് ഇട്ടിട്ട് മമ്മൂട്ടിനെ കാണാൻ പോയിട്ട് നടന്നിട്ടില്ല. പക്ഷെ ഉണ്ടല്ലോ ഇത് ഇട്ടേരം അന്ന് കാര്യം. ഇതിലാണ് എനിക്കൊരു പ്രതീക്ഷ. 10 പ്രാവശ്യം അടിച്ചിട്ട് സ്റ്റാർട്ടാവാത്ത വണ്ടി ഇതിട്ടിട്ട് അടിച്ചോ ഒരറ്റ അടിക്ക് ഓക്കെ. അതാ നീ ഷർട്ടിന്റെ പ്രത്യേകത. ശ്യാമളെ, നീ എപ്പം പറയില്ലേ സുഖുവാടിന്റെ ഉള്ളില് ഒരു നടനുണ്ടെന്ന്? അത് ശരിയാവുമോ? അത് ജീവിതത്തിലെ സുഖുവാട്ടാ. ശ്യാമളെ, സത്യമായിട്ട് എനിക്കൊരു ചാൻസ് വന്നിട്ടുണ്ട്. കാസ്റ്റിംഗ് കോള് വഴി വന്നാ ഞാൻ ഇപ്രാവശ്യം എന്തായാലും തകർക്കും. നാളെ മുതൽ നീ വെറും ശ്യാമളയല്ല, പിന്നെ ഫിലിം സ്റ്റാർ സുഖുവിന്റെ ശ്യാമളയാ. വർക്ക്ഷോപ്പിലെ പണിയെല്ലാം കഴിഞ്ഞിട്ട് മതി, അഭിനയും കളിയും സൂപ്പർ സ്റ്റാറല്ല. ഈ കാസ്റ്റിംഗ് കോള് നിങ്ങളെ ആരോ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞാന്ന്. ശ്യാമളെ, വിപരീത ചുറ്റുപാടുകളിലാണ് ഓരോ പ്രതിഭയും വളരുന്നത്, അതിനറിയാ? അത് പ്രതിഭ, ഇത് വെറും പ്രതിമയാണ്. നീ അന്നെ ഒന്ന് രക്ഷപ്പെടാൻ വിടു ശ്യാമളെ. നിങ്ങൾ രക്ഷപ്പെടുവോ എന്തെങ്കിലും ആയിക്കോ, ഞാനൊരു കാര്യം പറയാം, ബാങ്കിലെ ലോൺ അടിച്ചെല്ലാം പോയാൽ മതി. ഇല്ലെങ്കിൽ എന്റെ തനി സ്വഭാവം നിങ്ങൾ അറിയും, കുടുംബശ്രീന്ന് ഇല്ലാത്ത പലിശക്ക് പണു പഠിച്ചാൽ നിങ്ങൾക്ക് ഞാൻ തന്നിനി. ആരാ വിളിക്കുന്നുണ്ട്? ആ ബെല്ലടിക്കുന്ന. നീ ഒരു കാര്യം ചെയ്യ്, ഇതെല്ലാം എടുത്തു വെക്ക്. അഥവാ സീന് കൂട്ടിയിട്ട് തന്നിട്ടുണ്ടെങ്കിലോ എന്റെ അഭിനയം കണ്ടിട്ട്. മാറി മാറി അഭിനയിക്കാ, ഒന്നും വിട്ടുപോലേ? ഇല്ലപ്പാ, നീല ഷർട്ട് മുകളിൽ തന്നെ വെച്ചേ. ഹലോ സാർ, നമസ്കാരം. നമസ്കാരം. ഞാൻ എല്ലാ നീൽ കമ്പനിയുടെ ഡയറക്ടർ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണ്. എന്റെ പേര് ജോജി. ചേച്ചി ഇല്ല ഇവിടെ സാർ? അല്ല, ചേച്ചിനെ അന്വേഷിക്കാനാണെന്ന്. അല്ലല്ലല്ല, അതുകൊണ്ടല്ല. അല്ല സാർ, ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് പല ജോലികളും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 1.5 വർഷം മുമ്പ് ഞാനൊരു SR Agencies എന്ന് പറഞ്ഞ കമ്പനിയുടെ സെയിൽസ് റെപ്പായിരുന്നു. അന്ന് പിന്നെ ഷോപ്പുകളിലേക്ക് മാത്രമായിരുന്നു നമ്മുടെ പ്രൊഡക്റ്റ് കൊടുത്തോണ്ടിരുന്നത്. ആ സമയത്ത് അന്ന് കൊടുത്തോണ്ടിരുന്ന സാധനം എന്ന് പറയുന്നത് 13 ദാശമിന് സൂപ്പർമാക്സ് ബ്ലേഡ് സൂപ്പർ ഗ്ലൂ, ചന്ദ്രിക മെഡിമിക്സ് മുല്ലപ്പൂ മഞ്ഞൾ ചന്ദനം ലക്സസ് ഒലിവ സന്തൂറും മഞ്ചഞ്ചിന്റെ 2 ഈ വക സാധനങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാനൊരു വ്യത്യസ്ത അനുഭവത്തിന് വേണ്ടി എല്ലാ ഡെൽ കമ്പനിയുടെ വ്യത്യസ്തമായിട്ടുള്ള പ്രൊഡക്റ്റും കൊണ്ട് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഞാനൊരു MBA കഴിഞ്ഞ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവാണ് സാർ. അതായത് ലോകമെമ്പാടുമുള്ള സകലമാന ഭാഷകളിലെയും സകലമാന സിനിമാ സംവിധായകരും സിനിമാ നടി നടന്മാർ ഉപയോഗിക്കുന്നത് എല്ലാം ടെൽ കമ്പനിയുടെ സൗന്ദര്യവർദ്ധക സാധനമാണ് സാർ. സിനിമ? തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതിൽ ഹിന്ദിയിലാവട്ടെ സൽമാൻ ഖാൻ, തമിഴിൽ സൂര്യ, മലയാളത്തിൽ മോഹൻലാൽ മമ്മൂട്ടി എന്നീ പ്രശസ്തരായ സിനിമാ താരങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എല്ലാം ടെൽ കമ്പനിയുടെ സൗന്ദര്യവർദ്ധക സാധനമാണ് സാർ. നടന്മാരിൽ നിങ്ങളെ സാധനം ഉപയോഗിക്കുന്നത്? അതെ, അതെ, അതെ. എല്ലാം ടെൽ കമ്പനി എന്ന് പറയുന്നത് 1, 2, 3, 3 കോടി 33,33,333 ഐറ്റംസ് ഇന്ന് ലോഞ്ച് ചെയ്തിട്ടുണ്ട് ഇന്ത്യ ഒട്ടുക്കും. നിങ്ങൾക്ക് എത്ര പാടായിട്ടുണ്ടല്ലോ. തീർച്ചയായിട്ടും. മാത്രമല്ല, അത് സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറും കൂടിയാണ് ഞാൻ. അതെ, അതെ. എന്റെ ദൈവം, ഞാനുണ്ടല്ല ഒരു കാശിംഗ് കോള് വിട്ടിട്ട് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിട്ട് ഇറങ്ങുന്നു. ഇന്നലെ അരങ്ങേറ്റത്. നല്ല സമയത്തേക്ക് വന്നേ. ആണോ, ഇതാണ് നിമിത്തം എന്നൊക്കെ പറയുന്നത് സാറേ. ശ്യാമളെ, രണ്ട് ചായ എടുത്തോ, നല്ല മധുരത്തിൽ തന്നെ എടുത്തോ. എന്റെ ഫിഗർ കാണുമ്പോ എന്തെങ്കിലും. മാത്രമല്ല സാറിനോട് ഞാനൊരു സത്യം തുറന്നു പറയാം, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിയണോ തന്നെ. സാറിനോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? എന്റെ വർക്ക്ഷോപ്പിൽ വരുന്ന പണിയെടുപ്പിക്കാൻ വരുന്നവർ മൊത്തം പറയില്ല. ഇത് ഓളോട് പറഞ്ഞാ വിശ്വസിക്കൂല.
പല ആൾക്കാരും പറയുന്നുണ്ട്. മാത്രമല്ല, ഇച്ചിരി വെള്ളോട്ടേക്ക് നോക്കുമ്പോ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് എങ്കിലും കുഴപ്പമില്ല, എല്ലാം ടെൽ കമ്പനി നിങ്ങളെ കൂടെ ഉണ്ട്. സിനിമാ താരങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡേർഡ് വിങ്ക്, ഇത് മറ്റുള്ള കമ്പനിയിൽ ലഭ്യമാകുന്നതല്ല. സകലകലാപല്ലപ്പൻ കമലഹാസൻ ദശാവതാരം എന്ന സിനിമയിൽ 10 വ്യത്യസ്ത വേഷങ്ങൾ എടുത്തു. ആ 10 വേഷങ്ങളിലും എല്ലാം ടെൽ കമ്പനിയുടെ വിഗാണ് കമലഹാസൻ ഉപയോഗിച്ചോണ്ടിരുന്നത്. ഓ, അത് ശരി. അപ്പൊ വിഗ് വെച്ചിട്ട് മാറ്റിയിട്ട് വേഷം മാറ്റിയിട്ടാന്ന് കൊറേ റോൾ അഭിനയിക്കുന്നല്ലേ ഒരു സിനിമയിൽ തന്നെ. കള്ളന്മാരെ, അപ്പൊ ഇനി സുഖവും പൊളിക്കൂ. അടിപൊളി കേട്ടു. ഒരവതാരം കിട്ടിയില്ലേ? ഒന്നും പറയാനില്ല. 10 വിഗ് വാങ്ങിയ 10 വേഷായില്ലേ? പിന്നെയോ. തീർച്ചയായിട്ടും ബോഡി കെയർ, എല്ലാം ടെൽ കമ്പനിയുടെ ബോഡി കെയർ. അതായത് സിനിമാ ലൊക്കേഷനിൽ നിന്നും കാരമലോട്ട് കയറി അപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് നമ്മുടെ ശരീരത്തിൽ. സിനിമാ നടന്മാരെ മാത്രം ഉപയോഗിക്കുന്ന സാധനം. അതെ അതെ, നമുക്കറിയാം സിനിമാ ഷൂട്ടിങ്ങിനിടയിൽ പൊടിപടലങ്ങളും കാരണം ശരീരത്തിൽ ദുർഗന്ധം വമിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ വേർപ്പേ ഉണ്ടാകുന്നില്ല. അതാണ് എല്ലാണ്ടൽ കമ്പനിയുടെ മറ്റൊരു പ്രത്യേകത. എല്ലാണ്ടൽ കമ്പനിയുടെ മറ്റൊരു പ്രൊഡക്റ്റും കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്, ബോഡി സ്പ്രേ. ഇത് മലയാള സിനിമാഭിനയത്തിന്റെ മെഗാതാരം സൂപ്പർ സ്റ്റാർ മമ്മൂക്ക് ഉപയോഗിക്കുന്ന ബോഡി സ്പ്രേ. ഉപയോഗിക്കണം. മാത്രമല്ല വേറെയും പ്രൊഡക്റ്റ് ഉണ്ട്, എല്ലാണ്ടൽ കമ്പനിയുടെ ഫാറ്റ് ഫ്രീ പൗഡർ. ഇത് ലാലട്ട മാത്രം ഉപയോഗിക്കുന്ന ഒരു പൗഡർ ആണ്. വെള്ളമോ പാലോ ഒന്നും ചേർക്കണ്ട. നമ്മൾ ചെറുപ്പക്കാരങ്ങളിൽ ഹോർലിക്സിന്റെ പൊടി അണ്ണാക്കളൂടെ തട്ടുന്ന പോലെ ഒരൊറ്റ തട്ട് കണ്ടില്ലേ? ലാലട്ട ഉപയോഗിക്കുന്നില്ല. അതെ, ലാലട്ട മാത്രം ഉപയോഗിക്കുന്നത്. അതുപോലെ തെലുങ്ക് സിനിമയിലെ നായകൻ ബാഹുബലി എന്ന ചിത്രത്തിലൂടെ നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ പ്രഭാസ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന റിലാക്സ് ആക്ഷൻ സ്പ്രേ ആണിത്. അല്ല, ഇതേതാ ഒരു പുതിയ നായകൻ? നായകനാ? നീ എന്നാ ശ്യാമളെ പറയുന്നു? ഇതുണ്ടല്ല, അസോസിയേറ്റ് ഡയറക്ടർ ആണ്. ഈ മലയാള സിനിമയിലും തമിഴ് ഹിന്ദി സിനിമയിലും ഉണ്ടല്ല, ഈ നടന്മാർക്ക് സൗന്ദര്യം ഉണ്ടാക്കി കൊടുക്കുന്ന ആരാന്ന്? എല്ലാം കേട്ടിട്ടില്ലേ? എന്നാ പിന്നെ ഇയാൾക്കും അതന്നെ ചെയ്താ പോരെ. അല്ല, അങ്ങനെ പറയരുത്. അതായത് സിനിമ മലയാള സിനിമയിലെ അസോസിയേറ്റ് ഡയറക്ടറും കൂടിയാണ്. പുതിയ അനുഭവങ്ങൾ തേടിയുള്ള യാത്രയിലാണ് ഞാൻ. ജീവിതാനുഭവം ഉണ്ടാകാൻ വേണ്ടിട്ട് നമ്മൾ ഓരോ സിറ്റുവേഷൻ ഉണ്ടാക്കുന്നതാണ്. നീ ഒരു ചായ എടുത്തട്ടെ, ഞാൻ നോക്കിക്കോളൂ. നിങ്ങൾ സാധനം എടുക്ക്, വേഗം എടുക്കണേ, കുറച്ച് മധുരം കൂട്ടിയിട്ടോ. എല്ലാണ്ടൽ കമ്പനിയുടെ സൗന്ദര്യവർദ്ധക സാധനങ്ങൾ ഇത്രയും വാങ്ങിക്കുമ്പോൾ എല്ലാണ്ടൽ കമ്പനിയുടെ 2 ബോക്സ് ഫ്രീ. ഫ്രീയും ഉണ്ടാ? അതെയാ? സിനിമാ പ്രാന്തം കൊണ്ട് ഇറങ്ങി മനുഷ്യന്മാരെ സമാധാനം കളയാൻ വേണ്ടിട്ട്. 10-35 വയസ്സായി, എന്നിട്ടും ലോകം തിരിഞ്ഞിട്ടില്ല. സിനിമയിൽ അഭിനയിക്കേണ്ട മോഹുവായിട്ട് നടക്കുന്നു. വന്നവനെ കണ്ടാലും അറിയാം പഠിച്ച കളനാണ്. ഹിന്ദി സിനിമയിലെ ഒരു താരങ്ങൾക്കും മീശയില്ല. എന്താണ് കാരണം? എല്ലാം ടെൽ കമ്പനിയുടെ പ്രൊഡക്റ്റ്. അതുപോലെ എല്ലാം ടെൽ കമ്പനിയുടെ ഒട്ടനവധി സൗന്ദര്യ വർദ്ധിത സാധനങ്ങളുമായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. രാവിലെ പല്ല് തേച്ചതിന് ശേഷം അല്പം സാധനം കയ്യിൽ പുരട്ടി മോണയിലേക്ക് പുരട്ടുക. മോണയും വൃത്തിയായിക്കിട്ടും, പല്ലും വെളുക്കും. നടന വിഗ്രഹം ശിവാജി ഗണേശ് എന്ന വിചാരം ഇപ്പൊ. സകല സൗന്ദര്യ വർദ്ധിത സാധനങ്ങളും സാറിന്റെ കാൽ ചുവട്ടിൽ, ബാഗ് കാലി. ഞാൻ ഹാപ്പിയാണ്, സാർ ഹാപ്പിയല്ലേ? അപ്പൊ ടോട്ടൽ 2500 രൂപയാണ് സാർ. എല്ലാം ടെൽ കമ്പനി 1000 രൂപ ഡിസ്കൗണ്ട് കഴിച്ചിട്ട് ബാക്കി 1500 രൂപ ഇങ്ങനെ തന്നെ. ഓക്കെ, താങ്ക് യു സാർ. കാണാം. ബൈ ദി വേ, സാറിന്റെ പേരെന്താണ്? സുഗു. സുഗു, മിസ്റ്റർ സുഗു, താങ്കൾ ഒരു നടനാകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ സാർ എന്തായാലും എല്ലാം ടെൽ കമ്പനിയുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിരിക്കണം. അപ്പം കാണാം സാർ. ഓക്കെ, ശേഷം സ്ക്രീനിൽ. അല്ല സംവിധായക, അല്ല ഈ സാധനം മുഴുവൻ കാലിയായിട്ട് ബാഗ് മാത്രത്തിനോട് പിന്നെ അത് ഫ്രീ ആയിട്ട് വന്നൂടെ. ഓക്കെ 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 ഓക്കെ. ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ച സ്ഥിതിക്ക് ഈ ബാഗ് സാറിന് ഞാൻ സൗജന്യമായി നൽകുകയാണ്. നല്ല മനസ്സിലായി. സാർ ഹാപ്പി അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി, കാണാം. അപ്പം ശേഷം സ്ക്രീനിൽ. ഓക്കെ, തീർച്ചയായും. ഓക്കെ, ബൈ. ശ്യാമളെ, ശ്യാമളെ വന്നാട്ടെ. നീ എന്തിനാ? നീ ശ്യാമളെ നോക്കിട്ടെ. അല്ല സുഖേട്ടാ, ഈ സാധനങ്ങളെ ലൂട്ടിട്ട് അയാളവിടെ പോയി. അയാളാ? ആ എന്താ ശ്യാമളെ, ഡയറക്ടറാ അത്. വെച്ചതാ? പിന്നെ ഞാൻ മൊത്തം ഇത് വാങ്ങിയതല്ലേ. എന്തെന്ന് ഇതെല്ലാ? പിന്നല്ലാണ്ട് ഒരു നടനാവണെങ്കിൽ ഈ സാധനങ്ങൾ എല്ലാം വേണം. എല്ലാണ്ടൽ കമ്പനിന്റെ സാധനങ്ങൾ എന്നെ വേണം. എല്ലപ്പാ, അപ്പൊ ഇന്ത്യയിലും പൈസയോ? അത് ഞാൻ ലോൺ എടുക്കേണ്ട ആവശ്യം തൽക്കാലം തിരിച്ചു. ഈ സാധനം എല്ലാം വിറ്റിട്ട് ലോണും അടച്ചിട്ടുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് കേറിയാ മതി, അല്ലെ? എന്റെ സ്വഭാവം മാറും.
എന്നോട് വെറുതെ വർത്താനത്തിൽ വരണ്ട. ലൊക്കേഷനിൽ തന്നെ പോയിട്ട് വെക്കേണ്ടി വരും. നമസ്കാരം, ഞാൻ എല്ലൻഡൻ കമ്പനിയുടെ ഏറ്റവും പുതിയ ഡയറക്റ്റ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, പേര് സുഖു. ശ്യാമളെ, പോരാട്ടം രോഗത്തോടാണ്, രോഗികളോടല്ല. എന്റെ സുഖമായിട്ട് നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു. ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ ഓരോ കോലും കെട്ടിട്ട് എന്തിനാ എന്നെ ഇങ്ങനെ പറയിപ്പിക്കുന്നേ? ശ്യാമളെ നിർത്തി നിർത്തി. ഈ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ ബാഗ് കൊണ്ട് ഞാൻ ജീവിതം തന്നു പഠിച്ചു. നിർത്തി, എല്ലാം നിർത്തി. ആ സത്യായിട്ടും ആ ഇനി അഭിനയമില്ല, ഇനി ജീവിതം മാത്രം.